ഗ്രീൻഗൽസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് സുഖമല്ലേ? എനിക്കും സുഖമാണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥത്തിലെ സങ്കീർത്തനം 57 അധ്യായം ചൊല്ലാനാണ്. സങ്കീർത്തനം 57. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുന്നോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശയനം പ്രാപിക്കുന്നു. അതിനായി ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് എല്ലാം ചെയ്തുതന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സകല മനുഷ്യനെ രക്ഷിച്ചു. അവിടുന്ന് ചെടുമതിക്കുന്നവരെ ലജിപ്പിച്ചു. ദൈവന്റെ കാരുണ്യം നിശ്ചയമായിരിക്കും. മത്സ്യമക്കളെ ആർത്തിയോട് വീഴുന്ന സിംഹങ്ങളുടെ നടുവിലെ ഞാൻ. അവരുടെ പല്ലുകൾ കുന്നങ്ങളും വസ്ത്രങ്ങളുമാണ്. അവരുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും. ദൈവമേ, അങ്ങ് ആകാശത്തിന്മേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മൊത്തം ഭൂവിലങ്ങും നിറയട്ടെ. അവരുടെ കാലുകൾക്ക് വല പിടിച്ചു. എന്നെ മനസ്സെറിഞ്ഞുപോയി. അവൻ്റെ വഴിയിൽ കൊഴിച്ചു. അവർ തന്നെ അതിൽ പതിച്ചു. ദൈവമേൻ്റെ മഞ്ചലമാണ്, ദൈവമേൻ്റെ മഞ്ചലമാണ്. ഞാൻ ഇനി പാടി ശ്രദ്ധിക്കും. എൻ്റെ ഹൃദയം ഉണരുക, വീണേ കിണരും ഉണ്ടെ. ഞാൻ പ്രഭാതത്തോടത്തും കർത്താവ് ജലയുടെ മധ്യത്തിൽ ഞാൻ നിങ്ങൾക്ക് എറിഞ്ഞപ്പറ്റും. ജലയുടെ ഇടയിൽ ഞാൻ നിങ്ങൾക്ക് പാടിപ്പോയിട്ടും. അങ്ങയുടെ കാര്യം ആകാശത്തോളവും അങ്ങയുടെ വിസ്തമേങ്ങോളവും വലുതാണ്. ദൈവമേ, അങ്ങ് ആകാശത്തിന്മേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മൊത്തം ഭൂമിയിലെങ്ങും നിറയട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ഞങ്ങളുടെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ പറ്റും. സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.